ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളിന് നല്ല അടിപൊളി ചുരിദാറൊക്കെ എടുക്കണം എന്ന് നല്ല ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ നമുക്ക് കുറച്ച് മോഡൽ ഡ്രസ്സ് കാണാൻ വേണ്ടി പോവട്ടാ. ഇപ്പൊ ഏത് കുട്ടിയാക്കും ഭയങ്കര ഇഷ്ടം ടോപ്പ്, അധികം ലെങ്ത് ഇല്ലാത്ത ടോപ്പ്, അതുപോലെ തന്നെ നല്ല വെറൈറ്റി ടൈപ്പിലുള്ള ടോപ്പുകൾ എടുക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് കണ്ടുട്ടാ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വർക്കും കാര്യങ്ങളും ഒന്നല്ല, ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ആയിരിക്കട്ടെ. അപ്പൊ ആ ഒരു ടൈപ്പിലുള്ള അങ്ങനത്തെ മോഡലുണ്ട്. പിന്നെ കുറച്ച് ഹെവി വർക്കുള്ള ഐറ്റംസ് അതിന് മുകളിലുണ്ട്, ഞാൻ കാണിച്ചുതരാം. അപ്പൊ ഫസ്റ്റ് ഡേ നമുക്ക് താഴ്ഭാഗത്തൊക്കെ നോക്കുക. ഇത് ജീൻസിനും ജെഗിനും പലാസൊക്കെ കിടാൻ പറ്റിയ ടൈപ്പുള്ള അങ്ങനത്തെ ഐറ്റംസ് ടോപ്പാണ് കേട്ടോ. എല്ലാ മോഡലും ഉണ്ട്. ഇതൊക്കെ കുറച്ച് ലോങ് ആയിട്ടുള്ളതുണ്ട്, ഷോർട്ട് ആയിട്ടുണ്ട്, ഒക്കെ അതിൽ വരുന്നുണ്ട്. നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇവിടെ ഉള്ളത്. എല്ലാത്തിൻ്റെ ഒരു മോഡലാണ് ഈ ഫ്രണ്ടിൽ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ സൈസും ഇവിടെ അവൈലബിൾ ഉണ്ടാവും. സംഭവം കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഹെവി ലുക്കിൽ ഉള്ളവർക്കൊക്കെ നല്ല പറ്റിയ ഡ്രസ്സാണ് ഇതൊക്കെ, ഈ ഭാഗത്തുള്ളതൊക്കെ. പക്ഷെ ആദ്യം തന്നെ ഞാൻ പറയണത്, നമ്മളിപ്പോൾ കുറഞ്ഞ വിലക്ക് 400 രൂപയ്ക്ക് 2 ടോപ്പ് അങ്ങനത്തെ ഒരു ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് ഉണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി സാധനമാണ് ഇവിടെ കാണുന്നത്. അതുമല്ല, കുറച്ച് മോഡേൺ ടൈപ്പിലുള്ള കേട്ടോ ഇവിടെ വരുന്നതൊക്കെ. നല്ല മോഡലായി നടക്കുന്ന പെൺകുട്ടികൾക്ക് പറ്റിയ നല്ലതാ ഈ ഒരു മോഡലിലുള്ള ഇങ്ങനത്തെ ടോപ്പുകൾ, ഇങ്ങനത്തെ ഒരു കുർത്തി മോഡൽ. ഇങ്ങനത്തെ നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് ലെങ്ത് കുറഞ്ഞതുകൊണ്ട് സംഭവം സിമ്പിളായിട്ടാണ് ഇവിടെയൊക്കെ കാണുന്നത്. അധികം കൂടുതൽ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. ഇതൊക്കെ ഇങ്ങനെ ഒറ്റക്കുള്ളതായിട്ടുള്ളൊരു പീസാണ് ഇവിടെ. ഫുള്ള് ഇതിൻ്റെ ഒരു കളക്ഷനാണ് ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും. അങ്ങനത്തെ ഈ ഡ്രസ്സ് കണ്ടാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായി. കാരണം ഇനി കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും ഒക്കെ പറ്റിയ സൈസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വർക്കുള്ള ഡ്രസ്സിനേക്കാളും ഈ ഒരു ടൈപ്പിലുള്ള ഡ്രസ്സ് വരുമ്പോൾ പ്രത്യേക ഒരു ലുക്കേ. കാരണം കണ്ടില്ലേ, ഇതൊക്കെ ഒറ്റ കളറിൽ മാത്രമല്ല പ്രിൻ്റിലും ഉണ്ട്. ഇതാ എല്ലാ പ്രിൻ്റിലും ഉള്ള പല കളേഴ്സിൽ പല വെറൈറ്റി പ്രിൻ്റുകളാണ് ഇതിലൊക്കെ വരുന്നത്. ചില ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടം. പിന്നെ പാകിസ്ഥാനി സ്യൂട്ടിൻ്റെ മോഡൽ ആ ഒരു ടൈപ്പൊക്കെ മുകളിലുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഓരോ ടോപ്പാണ്. ഇതൊക്കെ പിന്നെ എന്ന് വെച്ചാൽ ഈ ബാബാ സൂട്ടില്ലേ, അതിൻ്റെ മോഡലുണ്ട്. അതിൻ്റെ മോഡൽ ഇങ്ങനെ കയ്യും, പിന്നെ മുകളിൽ ഇത് അങ്ങനെ ഒരു കോട്ട്, ഇങ്ങനെ അതിൻ്റെ താഴെ ജീൻസ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഭാഗത്ത് മുഴുവൻ പലാസ മോഡൽ ജീൻസാണ് വരുന്നത്. അതിൻ്റെ എല്ലാ വെറൈറ്റി കളേഴ്സും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഒരു ലൂസുള്ള മോഡലാണല്ലോ എല്ലാ പാൻറ്റുകളും. അപ്പോൾ ഇവിടെ ഉള്ളതിൻ്റെ കുറേ ഒരു മോഡലുകൾ ഇങ്ങനെ വെച്ചേക്കാണ്. നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യുക. ഫുള്ള് പിന്നെ ഹാങ്കറിലുണ്ട്. നമുക്ക് കാര്യമായിട്ട് വലിച്ചിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒക്കെ അതങ്ങനെ ഹാങ്കറിൽ സെറ്റാക്കി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ സൈസിനനുസരിച്ച് ഇഷ്ടപ്പെട്ട മോഡലും കളറും നോക്കി നമുക്ക് ഇങ്ങനെ നോക്കിയെടുക്കാം. അപ്പോൾ എല്ലാതിൻ്റെ കളർ ഇത് കണ്ടില്ല, ഒരു വെറൈറ്റി മോഡൽ. ഇതിൻ്റെ കയ്യിൻ്റെ അവിടെ ഒക്കെ എന്തൊരു തൂവലോ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ജീൻസൊക്കെ കിട്ടാൻ നല്ല ഭംഗിയുള്ള നല്ലൊരു പിങ്ക് കളറ് ടോപ്പ് ഇട്ടാ. നല്ല ഓവർ ലെങ്ത് ആയി ആഗ്രഹിക്കുന്ന ആ ഒരു രീതിയിലും ഉണ്ട്. പിന്നെ വളരെ ഷോർട്ടായിരിക്കും ചില ആളുകൾക്ക് ഇഷ്ടം, ചെറുത് അങ്ങനെ ഉള്ള ഐറ്റംസ് അതുകൊണ്ട് ഇട്ടാ. അപ്പോൾ നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ റേറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ ഇവിടെ ഓഫറും കാര്യങ്ങളൊന്നും പറയണമെന്നില്ല. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ സംഭവം സാധനം നല്ല ക്വാളിറ്റി സാധനമാണ് കണ്ടിട്ട്. നമ്മളിപ്പോൾ കുറഞ്ഞ റേറ്റിലൊക്കെ എടുക്കണ എന്തായാലും അത്ര ചിലത് അത്ര മെച്ചപ്പെടില്ല. പക്ഷേ ഇത് ഫുള്ളും കണ്ടിട്ട് നമ്മളൊരു കാഴ്ചപ്പാടിൽ നല്ല ക്വാളിറ്റി ഡ്രസ്സാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പീസുകളും ഭാഗങ്ങളൊക്കെ ഞങ്ങളൊന്നിങ്ങനെ കാണിക്കട്ടോ. ഇവിടെയൊക്കെ സംഭവം നല്ല സെറ്റാണ്. നല്ല മോഡലായി ഡ്രസ്സ് ഇട്ട് നടക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ സംഭവമാണ് ഇത് മുഴുവൻ. ഇനിയിപ്പോൾ എല്ലാവരും വലിയൊരുന്നാളൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്ത് ഇവിടുന്ന് പോകാം. ചില പുള്ളികൾ ഇങ്ങനെ കൂട്ടത്തിൽ കാണുമ്പോൾ നമുക്ക് മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഇത് തോന്നും. പക്ഷേ അതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് ഡ്രസ്സ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിക്കാരട്ടോ. ഇതൊക്കെ താഴെ ഒരു അലാസ്റ്റിക്കൊക്കെ ഉള്ളൊരു മോഡൽ, ബ്ലാക്കിലൊക്കെ വരുന്നത്. പിന്നെ നല്ല ലൈറ്റ് കളറിലുണ്ട്. പിന്നെ പലാസ ടൈപ്പ് ഇങ്ങനത്തെ ഒരു ടൈപ്പൊക്കെ ഇഷ്ടംപോലെ എല്ലാ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വലിയൊരു ടോപ്പും അതിൻ്റെ പാൻറ്റും ഉള്ള ചുരിദാറിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കുക. അത് ഇതിൻ്റെ മുകളിലാണ്. ടൈപ്പ് എന്ന് വെച്ചാൽ കഴിഞ്ഞ പെരുന്നാൾക്ക് തന്നെ അതിൻ്റെ ഒരു മോഡലുകളൊക്കെ കുറേ ഇറങ്ങിയിരിക്കണം. അതിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ഇവിടെ എല്ലാ ടൈപ്പിലും ഉള്ളതുകൊണ്ട് കേട്ടോ.
വിവിധ കളേഴ്സിലുള്ളത്, പിന്നെ ഇതിന് ഞെറി കുറച്ചിങ്ങനെ മുകളിലേക്ക് ആയിട്ടുള്ളത്, പിന്നെ ഇതിന്റെ പേരെന്താ ആലിയ കട്ടോ അങ്ങനെ എന്താണ് പറഞ്ഞത്. പിന്നെ ഇതൊക്കെ എന്തൊരു അനാർക്കലി മോഡലൊക്കെ അങ്ങനത്തെ ഒരു ടൈപ്പിലുള്ളത്, താഴെ നടുഭാഗത്ത് കുറച്ച് ഞെറി, പിന്നെ മുകൾക്കൊരു കട്ടിംഗ് ഒക്കെ ആയിട്ടുള്ള അങ്ങനെ. ഇത് പിന്നെ കുറച്ച് ഷോർട്ടായിട്ടുള്ള ടോപ്പാണത്, അതിന് നല്ലൊരു വർക്കൊക്കെ ഉള്ള ഷോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടൊക്കെ പിന്നെ പാകിസ്ഥാനി സ്യൂട്ടാണുള്ളത്. എന്നുവെച്ചാൽ അതിന്റെ ടോപ്പൊക്കെ നല്ല അത്യാവശ്യം ലൂസ് ചെയ്യാനും, പക്ഷെ ആ പാൻറ് അധികം ഒരു ഇറക്കില്ലാത്ത ടൈപ്പിൽ വരുന്നതാണ്. ഇവിടെ ഫുള്ളും പാകിസ്ഥാനി സ്യൂട്ട് തന്നെയാണ്, ഒരു വലിയ പുള്ളിയായ ടൈപ്പാണ്. കൈയൊക്കെ നല്ല ലൂസ് ഉള്ള അത്യാവശ്യം ലെങ്ത്ത് ഒക്കെ ഉള്ളൊരു ടോപ്പാണ് സംഭവം. പക്ഷേ ഇങ്ങനെ ലൂസുള്ള പാൻറ്റും തന്നെയാണ്, കൂടുതൽ ലെങ്ത്ത് ഉണ്ടാവില്ല എന്നുള്ള അതിൻ്റെ ഒരു പാൻറ്. ഈ ആലിയ കട്ടിന് തന്നെ പല കളേഴ്സിലുണ്ട് കേട്ടത്, നല്ലൊരു ഗ്രേ കളറ്, പിന്നെ നല്ലൊരു വയലറ്റ്, മെറൂണ് അങ്ങനെയൊക്കെ ടൈപ്പിൽ. നല്ല ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു കളറൊക്കെ. കൂടുതലായിട്ടും ഇപ്പോൾ വരുന്നത് ഇങ്ങനെ ഒറ്റ കളറ് നല്ല, ഇവിടെയൊക്കെ ഒരുപാട് പുള്ളികളുള്ള ടൈപ്പാണല്ലോ ഇപ്പോഴത്തെ ടോപ്പുകളൊക്കെ. നല്ലത് കളർഫുള്ളായൊരു ലോങ് ടോപ്പ്, ഇതിൻ്റെ സെയിം മോഡൽ തന്നെ വെറൈറ്റി കളേഴ്സ്, മോഡൽ അത് തന്നെ കേട്ടോ. പക്ഷേ ക്ലോത്തിലും മാറ്റുണ്ട്, അതുപോലെ തന്നെ വർക്കിലും മാറ്റുണ്ട്. ഇതൊക്കെ പിന്നെ നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്, സിമ്പിളായിട്ടൊരു വർക്കൊക്കെ ഇങ്ങനെ ആയിട്ടുള്ള ഒരു മോഡല്. ഇതിങ്ങനെ ഒരു സ്റ്റോണിലാണ് വന്നിട്ടുള്ളത് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ. അത് ഫ്രണ്ടിലാണ് ഇതിൻ്റെ വർക്ക് കാര്യമായിട്ട്, സൈഡൊക്കെ ഒന്നും അല്ലാതില്ല, ചെറിയൊരു സിമ്പിളായിട്ടൊരു പോവ്. ഫ്രണ്ടിലുള്ള വർക്ക് എന്ന് വെച്ചാൽ അത്യാവശ്യം ഹെവി വർക്കാണ് ഇതിൻ്റെയൊക്കെ. പിന്നെ ഷോളിമ്മലിങ്ങനെ വർക്കായിട്ട് ഇങ്ങനെ ഇഫ് ഒരു ഫ്ലവർ പോലത്തെ ഒരു കാര്യമായിക്കൊണ്ട് നിൽക്കുന്നൊരു സംഭവം, അത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണല്ലോ. ഇവിടൊക്കെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഇതാ ഈ ഒരു ടൈപ്പിലല്ലാണ്ട് വരുന്നത്. ഇതിങ്ങനെ ഇതൊരു കണ്ടിട്ടൊരു പാകിസ്ഥാനി സ്യൂട്ട് പോലൊക്കെ തോന്നി. ഈ വണ്ണങ്ങൾക്ക് പറ്റുന്ന എല്ലാ മോഡലും ഈ ഭാഗത്തുണ്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അതിലെല്ലാം കളേഴ്സിലുണ്ട്, അതേപോലെ ഡിഫറൻസ് മോഡൽസ് ഐറ്റംസിലുണ്ട്. നൂലുകൊണ്ട് സെറ്റാക്കിയ പ്രിന്റും കാര്യങ്ങളും ഉള്ളതുണ്ട് സിമ്പിളായിട്ട്, പിന്നെ വർക്കൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഞങ്ങളുണ്ട്. പിന്നെ ഇതങ്ങനെ ഈ ഒരു പുള്ളിയുള്ളത് ലൈറ്റായിട്ട് എല്ലാ ടൈപ്പിലുള്ളതിൻ്റെ ഒരു മോഡൽ ഇവിടെ നന്നായിട്ട് വെച്ചേക്കാട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ല, അതിനനുസരിച്ച് തന്നെ നമുക്ക് ഇതിങ്ങനെ സെലക്ട് ചെയ്ത് നോക്കി ഇങ്ങനെ എടുക്കാം. ഇതൊക്കെ അത്യാവശ്യം വലിയ ടോപ്പ് തന്നെയാണ്, ഇതിൻ്റെ എല്ലാ സൈസും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഭാഗത്തുള്ളൊരു ജോർജറ്റിൻ്റെ ഷീല പോലെ തോന്നും ഇതിങ്ങനെ. അതിൻ്റെ കയ്യമ്മൽ ഇങ്ങനെ ഇത് ഒരു കപ്പ് ഇങ്ങനെ ആയിക്കൊണ്ടുള്ള മോഡലാണ്. ഇവിടെ ഫുൾ അങ്ങനെ തന്നെ ലൈറ്റായിട്ടുണ്ട്, പുള്ളി ഉള്ളതുണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. പിന്നെ കയ്യമ്മലൊക്കെ ഒരു ലേസുള്ള മോഡൽ, ഒരു അത്യാവശ്യം വീതിയുള്ള മോഡലാണിത്. അധികം പാൻറ്റിൽ ഇറക്കില്ലാത്ത ടൈപ്പാണത്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ഗ്രാൻഡ് വേറൊരു നല്ലൊരു വയലറ്റ്, അതുപോലെ തന്നെ ഒരു പിസ്ത, പിന്നെ ഫുള്ള് പ്രിൻ്റാണ് കേട്ടോ. മൊത്തത്തിൽ താഴെ വരെയുള്ള ലോങ് ടോപ്പാണ്. പിന്നെ ഒന്ന് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചേക്കണ നല്ല ബ്ലാക്കിൽ നല്ല കളർഫുൾ ഷാളൊക്കെ ഇട്ടുകൊണ്ട് നല്ലൊരു അടിപൊളി സെറ്റപ്പ് ചുരിദാർ കേട്ടോ. നല്ല ലോങ് ആയിട്ട് കിടക്കണേനാണിത്, പാൻറ്റ് അത്ര ഇറക്കില്ലാത്തൊരു ടൈപ്പും. ഈ ഷോള് എന്ന് വെച്ചാൽ അത്യാവശ്യം കളർഫുള്ളാണ്, എല്ലാ കളേഴ്സ് ചുരിദാറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. വൈറ്റ് കളറിലുണ്ട്, പിന്നെ കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള, ഇതാ ഫ്രണ്ടിൽ മാത്രം കുറച്ച് വർക്കുള്ള കുറച്ച് ഷിഫോൺ ക്ലോത്തിൽ വരുന്ന ഈ ഒരു ടൈപ്പിലുള്ളയും ഒരുപാട് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, ഇതൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ആ കളർ ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊരു ഗ്രീനിൽ വരുന്ന ഒരു ക്രീം കളറിൽ ഗ്രീന്, അതുപോലെ റെഡ് ഓറഞ്ച് അങ്ങനത്തെ ഈ ഒരു ടൈപ്പിലുള്ള പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, അതൊക്കെ ഇട്ടാൽ തന്നെ നല്ല രസമുണ്ടാവും. പിന്നെ അതിൻ്റെ നല്ലൊരു വെറൈറ്റി കളർ, കുറച്ചും കൂടി കളർഫുൾ ആണ്. ഫ്രണ്ടിൽ നല്ല നൂലിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇതാ ഫുള്ള് ഇതാ ഈ നൂൽ വർക്ക് വരുന്ന ടൈപ്പിലുള്ള കേട്ടോ. ഇത് ഒറ്റ കളറിലും ഉണ്ട്, അതുപോലെ തന്നെ ഇതാ യെല്ലോ, ഗ്രേ കളറ്, ബ്ലൂ, ക്രീം കളറ്, അങ്ങനത്തെ ഗ്രീനില്, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ളത് ഒരുപാടുണ്ട് കേട്ടോ. അത് നല്ലൊരു മോഡലാണ്. ഇതൊക്കെ അത്യാവശ്യം വലിയൊരു ലോങ് ടോപ്പ് ഉണ്ട്, നല്ല ഫുൾ സ്ലീവും ആണ്, ബാക്കിലും വർക്കുണ്ട്. ബാക്കിൽ വർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഭംഗി ഉണ്ടാവും അത് ഇട്ടാല്. പർദ്ദൊക്കെ നമ്മൾ ഇടുമ്പോൾ ബാക്കിൽ വർക്ക് ഉണ്ടാകുമ്പോൾ നല്ലൊരു ഭംഗിയാണല്ലോ കാണാൻ. അതേപോലെ തന്നെയാണ് ഇതിനൊക്കെ കാര്യമായിട്ട് ആ ഭാഗത്തുള്ളതിനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ളൊക്കെ ഫുൾ ഇങ്ങനെ ഒരു സാധാരണ സിമ്പിളായിട്ടുള്ള ഒരു ടൈപ്പിലുള്ള തന്നെയാണ്. ഇതൊക്കെ ഒരു ലോങ് കുർത്തിയാണ്, ഇതിൻ്റെ കൂടെ പാൻറ്റ് കാണുന്നില്ല. അത് നമ്മൾ സെപ്പറേറ്റ് ജീൻസോ ജെഗിനോ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും. ഇതിങ്ങനെ ഓരോ ടോപ്പുകൾ മാത്രമാണ് ഇവിടെ കാണുന്നത്. ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ലൈറ്റ് ആയിട്ടുണ്ട്, പിന്നെ കുറച്ച് ഡാർക്കായിട്ട് അങ്ങനെ വരുന്നുണ്ട്. സിമ്പിൾ വർക്ക്, പിന്നെ കുറച്ചും കൂടി ഹെവി ആയിട്ട് അങ്ങനെയൊക്കെ വരുന്ന ടൈപ്പിലുള്ള ഒരുപാട് ടോപ്പുകളാണ്. ഇത് XL, XXL, മീഡിയം, XXX, 4XL വരെ ഇവിടെ ഇത് കാണുന്നുണ്ട്.
ഈ ഒരു ഗ്രേ കളറിന്റെ അതിന്റെ കയ്യിമ്മല് എന്ന് വെച്ചാൽ ഫുൾ സ്ലീവ് ആണ്. പിന്നെ അതിമ കൂടെ തന്നെ നല്ലൊരു വർക്ക് ഒക്കെ ഉണ്ട് കണ്ടല്ലേ, നല്ലൊരു അടിപൊളി വർക്ക്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പീസ് കേട്ടോ. പിന്നെ ഈ രീതിയിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ യെല്ലോ കളറിൽ കുറച്ച് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു തിളങ്ങണ വർക്കൊക്കെ ഇഷ്ടമുള്ളവർക്കുള്ള അങ്ങനത്തെ അടിപൊളി കളേഴ്സും ഉണ്ട്. അതിൻ്റെ ബ്ലൂ, ഗ്രീൻ, യെല്ലോ അങ്ങനത്തെ ടൈപ്പിലൊക്കെ ഉള്ളതുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു കുർത്തിയാണ്, നല്ല പ്രിൻ്റാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് പെടും, അല്ലാത്തവർക്ക് ഇങ്ങനത്തെ ഒരു പുള്ളി വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇതിങ്ങനെ കൂട്ടത്തിലായി കാണുമ്പോൾ അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മളിങ്ങനെ സെപ്പറേറ്റ് ഓരോന്ന് ഇട്ട് കഴിയുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയായിക്കാരം. ഇതിൽ തന്നെ കളർഫുള്ളായിട്ടുള്ളതുകൊണ്ട് ലൈറ്റ് ആയിട്ടുള്ളതുണ്ട്, ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ടൈപ്പുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഷോളിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇതിലെല്ലാ കളറും നമ്മളെ ടോപ്പിനെ പറ്റിയ കളറുകളൊക്കെ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. ഒരു പിസ്ത, പിന്നെ ഗ്രേ കളറ്, യെല്ലോ, എല്ലാ ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇതാണ്, നല്ല ക്വാളിറ്റി സാധനം കേട്ടോ ഈ ഷോളൊക്കെ. ഇതിലൊരുപാട് പുള്ളികളല്ല ഒറ്റ കളറുമ്മൽ ഇങ്ങനെ ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തേക്കാണ്. പിന്നെ ഇതാ ഒരു ഭാഗത്ത് ഒരു കളറും മറ്റേ ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്ലവറും ആയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ഷാൾ കേട്ടോ. ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഒരു റെഡ് കളറ്, പിന്നെ റോസ്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ബ്ലാക്കിലൊക്കെ ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പിലുള്ള ഇങ്ങനത്തെ ഷോളും വരുന്നുണ്ട് കേട്ടോ ഒറ്റ കളറിലിങ്ങനെ. അപ്പോൾ ഇത് സംഭവം ഒരു ഭാഗത്ത് പ്രിൻറ്റും ഒരു ഭാഗത്ത് ഫ്രീ ആയിട്ട് ലൈറ്റ് കളറും, അങ്ങനത്തെ കുറച്ച് ടൈപ്പുകൾ ഇവിടെ ഉണ്ട്. ഇതിനൊക്കെ 250 രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു ഷോളിനൊക്കെ. പിന്നെ ഇതവിടെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ടോപ്പ്, നല്ല സംഭവം ഇട്ടത്, അത്യാവശ്യം വർക്കുണ്ട്, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ കഴുത്തിലൊക്കെയാണ് ഇവിടെ വരെ വർക്ക് വരുന്നത്. പിന്നെ താഴ്ഭാഗത്തൊക്കെ ഒരു പ്രിന്റിൽ ഇങ്ങനെ ഒരു ചെറിയ രീതിയിലൊരു മാറ്റം എടുക്കും പറഞ്ഞാൽ ഒരു കോട്ടാണ്, ആ കോട്ടിൻ്റെ മേലെ ഒരു ഗ്രീൻ ആയിട്ട് നല്ലൊരു അടിപൊളി കോട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്ട് സംഭവം ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ നല്ലൊരു ലൈറ്റ് പിങ്ക് ചുരിദാർ, ഇത് നല്ല സംഭവം, അടിപൊളി സംഭവമാണ്. ഇതിൻ്റെ പാൻറ് എന്ന് വെച്ചാലും ഷോള് എന്ന് വെച്ചാലും അതിമേലൊക്കെ അത്യാവശ്യം വർക്കൊക്കെ ഉള്ള ടൈപ്പാണ്. ഇത് കണ്ടില്ലേ അതിൻ്റെ പാൻറ് ഉണ്ടത്. അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ നമുക്ക് ഏത് വേണമെങ്കിലും ഒരിടത്ത് കാണിച്ചിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക്, ആ ബ്ലാക്കിൽ തന്നെ നല്ല കണ്ടില്ലേ, നല്ലൊരു ഫ്രണ്ടിൽ നല്ലൊരു അടിപൊളി വർക്കൊക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. ഇതിൻ്റെ വർക്ക് എന്ന് വെച്ചാൽ ഇതവിടെ താഴെ വരെ അര വരെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. അതൊന്നും ശരിക്കും ഓപ്പൺ ആക്കിയതാണ് കാണിക്കുക. അതിൻ്റെ ഒരു ക്ലോത്ത് അത്ര വലിയൊരു സുഖം പോരാ, ഒരു ജോർജറ്റ് ഷീല പോലെയാണ് തോന്നുന്നത്. പക്ഷേ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ ഉള്ളിൽ ഇന്നറിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി നല്ലൊരു ലോങ് ടോപ്പ് ഇട്ടോ. ഇതിങ്ങനെ നമ്മളെ ബ്ലാക്ക് ഇന്നറൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്ത് നല്ല ഭംഗിയുണ്ട്. ബിറ്റുകൾ നോക്കുക, ബിറ്റുകളിൽ നല്ല അടിപൊളി മോഡലുകൾ ഉണ്ട് കേട്ടോ. നല്ലൊരു ഷിഫോൺ ടൈപ്പിൽ ഷീല, പിന്നെ ഒരു സ്റ്റോൺ വർക്ക്, അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു ഷോള് എന്ന് പറഞ്ഞാൽ ഇതാ നല്ലൊരു അടിപൊളി സെറ്റപ്പ് ഷോൾ തന്നെയാണ്. ഇത് ഇട്ടാൽ തന്നെ നല്ല ഭംഗി ഉണ്ടാവും, കാരണം അതിൻ്റെ ആ ഷോളിൻ്റെ കരമ്മലൊക്കെ നല്ലൊരു സ്റ്റോൺ വർക്കും കൂടി ആയതുകൊണ്ട് ഈ ഒരു കളർക്ക് നല്ല മാച്ചാണ്. അതിൻ്റെ തന്നെ നല്ലൊരു വേറൊരു ലൈറ്റ് പിങ്ക്, ഇതും ബിറ്റ് തന്നെയാണ്. സംഭവം നല്ല അടിപൊളി സാധനമാണ്. ഇതൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാരണം, പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ. ഈ ഒരു ടൈപ്പിലുള്ള ചുരിദാറുകളൊന്നും ഒരു 2000 താഴേക്കില്ല കേട്ടോ, ഒക്കെ 2000, 3000, 4000, 5000 ആ ഒരു രീതിയിലാണ് ഇങ്ങനത്തെ ഈ ബിറ്റുകളൊക്കെ വരുന്നത്. പക്ഷെ നല്ല ഹെവി വർക്കാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്, പുതിയ എണ്ണങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സൈസാണ്. അപ്പോൾ ഇതൊക്കെ നല്ല കളർഫുൾ ആയിട്ടുള്ള കളർ കേട്ടോ. പിന്നെ നല്ലൊരു യെല്ലോ ഇതാ, ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ താഴ്ഭാഗത്ത് മുഴുവൻ നല്ല സ്റ്റോൺ വർക്ക്, പിന്നെ കയ്യിലും ഷോളിലും, ഷോളൊക്കെ ഇത് അങ്ങനെ വരുന്നത്, ഷോളൊക്കെ നല്ല അടിപൊളി കേട്ടോ. അതേപോലെ തന്നെ നല്ലൊരു റെഡ് ചുരിദാർ ഇതാ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ് സംഭവം, അടിപൊളി നല്ല ലൈസൊക്കെ വെച്ച് ഇങ്ങനെ സെറ്റായി നടക്കുമ്പോഴൊക്കെ പ്രത്യേക ഭംഗിയൊക്കെ അങ്ങനത്തെ ഇട്ടാൽ. പിന്നെ അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു മോഡൽ ഇതാ, ഒരു സിമ്പിളായിട്ട് ഇട്ടാ, അത് ഡിസ്പ്ലേക്കും ഒരുപാട് വെച്ചിട്ട്. സംഭവം കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ റേറ്റിൻ്റെ കാര്യത്തിൽ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ രീതിയിൽ നമ്മൾ ഈ ചുരിദാറും ഡ്രസ്സും ടോപ്പൊക്കെ വാങ്ങാൻ വരികയാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് കാര്യം ഉണ്ടാവില്ല, കാരണം അത്ര ആ ഒരു ടൈപ്പിലുള്ളതൊക്കെ കിട്ടുള്ളൂ. കുറച്ച് നല്ലൊരു ചുരിദാറിന് തന്നെ ഒരു ഏകദേശം ഒരു 2000 തന്നെ ഏകദേശം ഉണ്ട് കേട്ടോ. പിന്നെ ടോപ്പൊക്കെ സെപ്പറേറ്റ് എടുക്കുമ്പോൾ അതെങ്ങനെ അതിനനുസരിച്ച് ഉണ്ടാവും. പക്ഷേ എന്നാലും ഒരു സെറ്റ് ചുരിദാറൊക്കെ ആയി വരുമ്പോൾ ഒരു 3000 മുകളിൽ തന്നെ നല്ലൊരു ചുരിദാറിന് വരുന്നുണ്ട്. പിന്നെ ബിറ്റ് ആയാലും തന്നെ അത്യാവശ്യം നല്ലതിന് 3000 പുറത്തേക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് കുട്ടികൾക്കുള്ള നല്ല അടിപൊളി ഡ്രസ്സുകൾ കണ്ടു, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികൾക്കുള്ള ജീൻസൊക്കെയുള്ള ടോപ്പ്, അങ്ങനത്തെ അതുപോലെ തന്നെ സിമ്പിളായിട്ട് അങ്ങനത്തെ കോട്ടൺ ടൈപ്പിലുള്ളത്, ഷിഫോണിലുള്ളത്, അതിൻ്റെയൊക്കെ നല്ലൊരു ലോകം തന്നെ ഉണ്ട് ഇവിടെ. ഇതിപ്പോൾ ഒരു 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് തോന്നുന്നുണ്ട് കേട്ടോ ഇവിടെ അങ്ങനെയൊക്കെ കണ്ടിട്ട്.
ഇവർക്കൊക്കെ പറ്റിയ നല്ലൊരു പാൻറ്റിനൊക്കെ പറ്റിയ നല്ല കോട്ടൺ ടൈപ്പിലുള്ള നല്ല വൈറ്റ് കളറ് ഡ്രസ്സുകളുടെ വമ്പൻ കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല ലൈറ്റ് കളറ് നല്ല ഭംഗി ഉണ്ടാവും ഇത് ഇട്ടാല് കാണാൻ. ഫുൾ സ്ലീവ് ആയിട്ടുള്ളത്, പിന്നെ ഹാഫ് ആയിട്ടുള്ളത്, തോള് വരെ ഉള്ളത്, അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സുഖക്കാരത് ഇടാൻ. ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പിലുണ്ട്, അത്യാവശ്യം ഹെവി വർക്കിലുള്ള നല്ല വലിയ ഉടുപ്പിന്റെ മോഡൽ അതും ഉണ്ട്. അപ്പൊ ഈ ഭാഗം നമുക്ക് ഒന്ന് കണ്ട് സെറ്റ് ആയിട്ട് നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് പോവാം. അപ്പൊ ഇത് കണ്ടില്ല എന്തോ ഒരു ഭംഗി അതൊക്കെ ഇട്ടാലെന്ന കുട്ടികൾക്ക്. നല്ല കോട്ടൺ ടൈപ്പിലാണ്, ഏത് കാലാവസ്ഥക്കും പറ്റിയൊരു സംഭവങ്ങളാണ് ഇതൊക്കെ. ഒരു 4-5 വയസ്സുള്ള പെൺകുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഈ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ. നല്ലൊരു ബ്ലാക്ക് അതിൻ്റെ കൂട്ടത്തിലൊരു കോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ സംഭവം അടിപൊളിയാണ്. കുട്ടികളുടെ ഡ്രസ്സിനൊന്നും അത്യാവശ്യം അത്ര വലിയൊരു വില ഒന്നും തോന്നുന്നില്ല. ഒരു സാധാരണ നമ്മൾ ടെക്സ്റ്റൈൽസിൽ കയറിയാലുള്ള ആ ഒരു ടൈപ്പിൽ തന്നെ ഇവിടെ കാണുന്നുള്ളൂ. ഇത് കണ്ടില്ല നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ബർത്ത്ഡേ പാർട്ടിക്കും അതേപോലെ എന്ത് പാർട്ടിക്കും ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. പിന്നെ ഒരുപാട് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഏത് ചെറിയ കുട്ടികൾക്കായാലും നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഈ ഒരു മോഡലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 8 വയസ്സിനൊക്കെ താഴെയുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്ന ടൈപ്പാണ് ഇവിടെയൊക്കെ കാണുന്നത്. ഇനി 10 വയസ്സിൻ്റെ മുകൾക്കൊന്നും കാണുന്നില്ല. അത് ലേഡീസിനും ചെറിയ കുട്ടികൾക്കും മാത്രമുള്ളൊരു ഷോപ്പാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ ഒരു വമ്പൻ കളക്ഷൻസിന് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട കളേഴ്സിൽ നല്ല ഭംഗി നല്ല ഗിൽറ്റുള്ള മോഡൽ, ഒരുപാട് സ്റ്റോൺ വർക്ക് ഉള്ളത്, പിന്നെ നൂല് വർക്കായിട്ടുള്ളത്, അങ്ങനത്തെ ഒരു ടൈപ്പിലുള്ളതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ കുട്ടികൾക്കുള്ള ഇവിടെ ഭയങ്കരമായിട്ട് കളക്ഷൻസ് ഉള്ളതേ പോലെ എനിക്ക് തോന്നി. നല്ല രീതിയിൽ എല്ലാ മോഡലും ഉണ്ട്. സിമ്പിൾ ആയിട്ട് വേണമെങ്കിലുണ്ട്, ഹെവി ആയിട്ടുള്ളതുണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള നല്ല ഭംഗിയുള്ള ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളത്, അങ്ങനെ കുറച്ച് പൊന്തി നിൽക്കുന്നത്, അങ്ങനെ ഒരുപാട് നല്ല കളർഫുൾ ആയിട്ട് നമ്മൾ ഈ ഓൺലൈനിലൊക്കെ നമ്മൾ കാണൂല ആ ഒരു ടൈപ്പിലുള്ള ഡ്രസ്സുകളാണ് ഇതിൽ കൂടുതലായിട്ട് ഇവിടെ കാണുന്നത് കേട്ടോ. ഏത് കളറും അവൈലബിൾ ആണ്. പിന്നെ ഏത് കുട്ടിയാക്കും തന്നെ ഈ ഒരു മോഡൽ ഡ്രസ്സ് ഇട്ടാൽ ഏത് കുട്ടിയാക്കും നല്ല ഭംഗി ഉണ്ടാവുമല്ലോ. താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് പൊന്തിക്കണ ഈ ഒരു ഉടുപ്പൊക്കെ ഇട്ടാൽ. ഇനി അങ്ങനെ ഹെവി വർക്കൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഹാങ്കറിൽ തൂക്കിയിട്ടിങ്ങനെ ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള മോഡല്, അതും ഇഷ്ടംപോലെ ഉണ്ട്. കൈമ മാത്രം വെറൈറ്റി ഈ ഒരു ടൈപ്പിലുള്ളത്. ഇതിങ്ങനെ പെൺകുട്ടികൾക്ക് മാത്രമല്ല ജെൻസിനും ഉള്ളതുണ്ട് ആ ഭാഗത്തൊക്കെ തോന്നുന്നുണ്ട്. ആ ഭാഗത്തേക്കൊന്നും വല്ല ഞാൻ പോയിട്ടില്ല കേട്ടാ. അപ്പോൾ നമ്മൾ പെൺകുട്ടികളെ ഭാഗത്തേക്കല്ല വേഗം പോലെ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അടിപൊളി കോട്ടൻ്റെ ടൈപ്പിലുള്ള ഉടുപ്പുകളൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിലും ഉണ്ട്. പിന്നെ പെൺകുട്ടികൾക്ക് പറ്റുന്ന നല്ല ഒരു സൈസ് മിടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മിടികളാണ്. അതിക്കുള്ള ടോപ്പും കാര്യങ്ങളൊക്കെ ഒരു സൈസ് ഒരു ഭാഗത്ത് തന്നെ ഉണ്ട്. ഇതെവിടെയൊക്കെ മിടിയാണ് കണ്ടില്ലേ. ഇത് നല്ലൊരു പ്രത്യേക ഒരു നല്ലൊരു മിനുങ്ങണ ടൈപ്പ് ഒരു നക്ഷത്രങ്ങളും ഇതൊക്കെ ഉള്ള നല്ല അടിപൊളി മിടികൾ. അതിക്കുള്ള ഫുൾ സ്ലീവ് ഉള്ള കുപ്പായങ്ങളുണ്ട്, ഹാഫ് ആയിട്ടുള്ളതുണ്ട്. അതൊക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ. ഒക്കെ സെപ്പറേറ്റ് എടുക്കുകയാണ്. അപ്പോൾ എടുക്കുകയാണെങ്കിൽ കുറേ ഉണ്ട്. പക്ഷേ ഞാൻ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മളിപ്പോൾ കാര്യമായിട്ട് നമ്മൾ ലേഡീസിന് ഡ്രസ്സെല്ലാം നോക്കില്ലേ, പിന്നെ കുട്ടികളുടെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കും, അതൊരു പൂതിയല്ലേ. എന്തായാലും മക്കൾ, അപ്പോൾ ഇതാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴത്തെ ഇവിടെ അവസ്ഥ എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ കുറച്ച് 1-2 ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടാ. പിന്നെ ഇത് ഷോപ്പ് എവിടെയാണ്, കാര്യങ്ങൾ ഏതാന്നൊക്കെ എല്ലാവർക്കും അറിയിക്കുന്നത് മഞ്ചേരിയിലുള്ളൊരു ഷോപ്പാണ്. പിന്നെ ഇതിനൊരു പ്രൊമോഷനായിട്ടൊന്നും ഞാൻ വർക്ക് ചെയ്തതല്ല കേട്ടോ. ഞാൻ ഡ്രസ്സ് എടുക്കാൻ വന്നപ്പോൾ എനിക്കിവിടെ ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ വേറെ ഏത് രീതിയിലുള്ള വീഡിയോ ചെയ്യുകയാണെങ്കിൽ കുറച്ച് റേറ്റ് കുറവുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ പറയാം. പക്ഷേ ഇവിടെ ഒന്നും പറയാൻ മാത്രമല്ല, ഒക്കെ നല്ല അത്യാവശ്യം ഹൈ റേറ്റ് ഉള്ള തന്നെയാണ്. പക്ഷേ നല്ല ക്വാളിറ്റി ഡ്രസ്സും ഉണ്ടാ അങ്ങനെ ഉണ്ട്. ഇപ്പോൾ സഫമോൾക്ക് പറ്റുന്ന ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് കാണുമ്പോൾ ഞാൻ അങ്ങനെ നോക്കിട്ടു. അതൊക്കെ പ്രത്യേക ഒരു ഭംഗിയൊക്കെ ഇട്ടാൽ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പെൺകുട്ടികളെ അമ്മാക്കൊരു പൂതിയല്ലേക്കാ അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഇതൊക്കെ അങ്ങനെ നോക്കാൻ കാരണം. അപ്പോൾ ഓൾക്കുള്ള ഡ്രസ്സൊന്നും ഇവിടെ നിന്നല്ല എടുത്തത്. അപ്പോൾ ചുരിദാർ 2 ചുരിദാറൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതേനു. എന്നാൽ ശരി മക്കളെല്ലാവരോടും അസ്സലാമു അലൈക്കും.